സന്തോഷങ്ങൾ നമ്മൾ എല്ലാവരോടും പറയും, നാട്ടുകാരോടൊക്കെ പറയില്ലേ. സങ്കടങ്ങൾ എല്ലാവരോടും പറയില്ല. ഇപ്പൊ ഇവരുടെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറഞ്ഞ ആൾക്കാർ സന്തോഷങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അത് പോസ്റ്റർ ആവുന്നു, സ്റ്റാറ്റസ് ആവുന്നു, സ്റ്റോറി ആവുന്നു, ഒക്കെ ആവില്ലേ സങ്കടങ്ങളോ. ആരോടും പറയൂല, മിണ്ടാണ്ടാവും, ആളെ കിട്ടാതാവും, കാണാതാവും, ആള് ഓഫ്ലൈൻ ആയിരിക്കും, ആളില്ല, അയാളോട് പോയി. സന്തോഷങ്ങൾ അയാൾ നാട്ടുകാരോട് മുഴുവൻ അറിയിച്ചിരുന്നു, സങ്കടങ്ങൾ പറയാൻ അയാൾക്ക് ആരുമില്ലേ. 5000 ഫോളോവേഴ്സിലും 1000കണക്കിന് ചങ്ങാതി കൂട്ടത്തിലും നമ്മുടേത് എന്ന് പറയാനൊരു മനുഷ്യനില്ലേ. ഈ ആൾ അങ്ങനെ 1-2 ആൾക്കെങ്കിലും ഒരാളായി മാറി. അവരിനി ഓടി വരും. അവർക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ ഓടിക്കേറി വരുന്ന ഒരു കോലായയായി ഈ മനുഷ്യൻ മാറുകയാണ് ചെയ്യുന്നത്. ഇയാളുടെ കണ്ണും ഇയാളുടെ കാതും അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്.